ദിവസം കഴിഞ്ഞു 3 30 90 ദിവസം കഴിഞ്ഞു ആറാകുന്ന മാസത്തിൽ മക്കളുടെ ചോറൂണം കഴിപ്പിച്ചു. ഒരാണ്ടെന്ന ഇളം വയസ്സ് പ്രായം കാലം ചെല്ലുമ്പോ മക്കളാകുന്നല്ലോ ഒറ്റടി പേർത്ത് വച്ച് കളിക്കുന്നല്ലോ. ഏഴും മേളരാണ്ടെന്ന ഇളം വയസ്സ് പ്രായം കാലം ചെല്ലുമ്പോ അന്നേരത്തായിരിക്കുന്നല്ലോ ഒക്കെയിലും മുടിയിൽ മൂടലോട പിറന്ന പൊന്നുണ്ണി വിഷുമായ നാലവർ ചേട്ടന്മാരെ വിളിച്ചു പറഞ്ഞു, നമ്മൾക്കാകുന്നല്ലോ കൈലാസത്തൊന്നു പോകണം. അച്ഛൻ പരമശിവനാണെന്നും അമ്മ പാർവതിയാണെന്നും നമ്മളെ ആടിപ്പാടി അണിവളർത്തുന്ന കൂളിവാക നമ്മളോട് പറഞ്ഞു, നമ്മൾക്ക് കൈലാസത്ത് ചെന്നാലേ അച്ഛൻ മലം കയ്യാലെ മണിയെല്ലാം നേർവാഹനം കൽപ്പിച്ചു കിട്ടുവോ കിട്ടില്ലേ എന്നറിയണം എന്നും പറഞ്ഞവരായിരിക്കുന്നല്ലോ. മലയിൽ നിന്ന് മഹാളി കൂടളകിയതുപോലെ വരി വരിയായി നിരനിരയായി കൂട്ടുളിച്ചു കുർക്കുളിച്ചു അവരാകുന്നല്ലോ കൈലാസം നോക്കി വഴി പോകുന്ന മക്കളാണ്. കൈലാസത്ത് ചെല്ലുമ്പോ അച്ഛനും അമ്മയും അറിയാതെ കണ്ട് നമ്മൾക്ക് കൈലാസത്ത് ചെല്ലണം എന്നും പറഞ്ഞ് നമ്മൾ ഇവിടെ വന്നത് അച്ഛനെയും അമ്മയെയും വിളിക്കാതെ കണ്ടറിയിക്കണം എന്നും പറഞ്ഞ് കള്ളച്ചൂള കുത്തുന്നല്ലോ കള്ള ഞൊടി ഞൊടിച്ചു പുള്ളിക്കോഴി പൂങ്കോഴിയുടെ കൊക്കരകോ എന്നുള്ള പുഷ്കളനാഥം തൈയുണർക്കുമ്പോ അച്ഛനും അമ്മയും കേട്ടറിഞ്ഞ് വേഗം തന്നെ പത്തേമാനമെന്ന പോർപ്പടി വാതുക്കൽ വന്നു നോക്കുന്ന ഒരു നേരത്ത് മക്കളാണെങ്കിലോ 1000 നാഴി എള്ളുവിതച്ച് വെട്ടിയെടുത്ത കുറ്റിയാര പോലെ പൂനം കുറ്റി പെരുതാക്കിയ പോലെ മക്കളുടെ നിലവു പദവി കാണുമ്പോ ചോദിച്ചു, അല്ലയോ മക്കളെ നിങ്ങൾ എന്തിനെ കൊണ്ടാണ് മക്കളെ ഇവിടെ വന്ന് കള്ളച്ചൂള കുത്തിയ കാരണം എന്തെന്ന് ചോദിക്കുമ്പോ അന്നേരമാകുന്നല്ലോ പൊന്നുണ്ണി വിഷ്ണുവായ പറഞ്ഞു, അച്ഛൻ പരമശിവനാണെന്നും അമ്മ പാർവതിയാണെന്നും ആടിപ്പാടി അണിവളർത്തുന്ന കൂളിവാക വളർത്തമ്മ ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങൾക്ക് 7 7.5 വയസ്സ് പ്രായംകാലമായി അച്ഛൻ മലം കയ്യാലെ മണിയെല്ലാം ഏർവാഹനം കൽപ്പിക്കണം എന്നതിനാല് കേട്ടപ്പോ അപ്പോ ചോദിച്ചു, മക്കള് നിങ്ങൾക്ക് ഇന്ദ്രലോകത്തോ മന്ത്രലോകത്തോ ദേവലോകത്തോ അസുരലോകത്തോ കൽപ്പിക്കേണ്ടേ? പൊന്നുണ്ണി വിഷ്ണുമായ പറഞ്ഞു, അല്ലയോ അച്ഛ പരമേശ്വര ഭഗവാനെ ഞങ്ങൾക്കാകുന്നല്ലോ ഭൂമിലോകത്ത് കൽപ്പിക്കണം എന്നതിനാല് കേട്ടപ്പോ ഓരോരോ മക്കൾക്ക് ഓരോരോ മണിയില്ലം കൽപ്പിക്കുന്നല്ലോ, മേപ്പുള്ളിയില്ലത്തേക്കും കീഴ്പുള്ളിയില്ലത്തേക്കും അഖിലാണ്ടത്തേക്കും കൊട്ടനല്ലൂർക്കും കൊടുമ്പാറയിലേക്കും ഓരോരോ മക്കൾക്ക് ഓരോരോ മണിയില്ലം കൽപ്പിച്ചു. പൊന്നാരങ്കരിയൻകുട്ടി സ്വാമിക്ക് പന്തല്ലൂര് മേലില്ലം കൽപ്പിച്ചു. വെള്ളക്കാളയെ കോമരത്തെ തൂറ്റിക്കൊടുക്കുമ്പോ അവരൊക്കെ പോയി വഴി മറയുമ്പോ പൊന്നുണ്ണി വിഷുമായ അച്ഛന്റെ നേരെ ചെന്നു അച്ഛനോട് പറഞ്ഞു, എന്താണച്ഛാ ഇത്ര നേരമായിട്ടും എനിക്കൊരു മണിയില്ലം ഏർവാഹനം കൽപ്പിച്ചില്ല? അപ്പോ പറഞ്ഞു, മകനെ പൊന്നുണ്ണിമായേ നീയായിരിക്കും നല്ലോ പുഞ്ചനല്ലൂർ കാട്ടുമാടം അച്ഛൻ തമ്പുരാന്റെ മേലില്ലത്ത് എന്നാല് 10 12 000 പറ വിതയ്ക്കുന്ന പുഞ്ചയും പുഞ്ച വയലിപ്പാടങ്ങളൊക്കെ വെള്ളമില്ലാതെ കട്ടവിണ്ട് കതിർ വാടികിടപ്പുണ്ട് മകനെ. ആയത് നീ പോയി തേക്കും തെളികളൊക്കെ കഴിച്ചെന്ന് വന്നാല് നിനക്കറിഞ്ഞുള്ള വലിയ കൂലി കിട്ടുവാനും കുറ്റം കുറവില്ല. ഇട്ടിനാരായണി നങ്ങമ്പിള്ള വലം കയ്യാലെ ഊണൂട്ടും പൂജ കിട്ടുവാനും കുറ്റം കുറവില്ല. കുന്നത്തൂണികാളി തണ്ടാഞ്ചാട്ടിയാരുടെ കുടിവണ്ണം നിനക്ക് അഴകാനട പൊന്നുണ്ണി വിഷുമായി. പൊന്നുണ്ണി വിഷുമായ പറഞ്ഞു, അല്ലയോ അച്ഛാ പരമേശ്വര ഭഗവാനേ ഞാനാണിന്ന് പുഞ്ചപ്പാടത്ത് പോകണമെന്ന് വന്നാല് കാൽനടയായി ഞാനും വഴി പോകില്ല. എന്നുടെ പാദങ്ങൾ ചെറിയതല്ലേ ആയത് കൊണ്ട് കയറി പോകുവാൻ വാഹനം കൽപ്പിക്കണം. അപ്പോ ചോദിച്ചു, മകനെ നിനക്ക് ആന വേണോ കുതിര വേണോ ഒട്ടകമോ സിംഹമോ മാനോ മറിമാനോ കൽപ്പിക്കേണ്ടേ? അപ്പോ പറഞ്ഞു പൊന്നുണ്ണി വിഷുമായ, എനിക്ക് ആനയും വേണ്ട കുതിരയും വേണ്ട ഒട്ടകമോ സിംഹമോ മാനോ മറിമാനോ എനിക്കഴകല്ല, എനിക്കഴകാണ് വട്ടക്കൊമ്പനെന്നും ചോരക്കണ്ണനെന്നും കാലിൽ കുത്തിയ ചെമ്പം കണ്ട മുണ്ടൻ ആര്യ ചെറുപോത്തിനെ വാഹനമായി തൂറ്റിത്തന്നേ മതിയായുള്ളൂ.
പറഞ്ഞു, അല്ലട പൊന്നുണ്ണി വിഷുമായി പോത്തുകളായ പോത്തുകളൊക്കെ മേച്ചിൽ പുറം കയറി പോയല്ലോ. അപ്പോ പറഞ്ഞു, എന്നാലോ പുഞ്ചപ്പാടത്ത് പോകുവാനാ എന്നോടും പറയണ്ട എന്നും പറഞ്ഞങ്ങനെ അച്ഛനോട് പിണങ്ങി നിൽക്കുമ്പോ പൊന്നുണ്ണി വിഷമായ സ്വാമിയെ വിളിച്ചു പറഞ്ഞു, അല്ലട മകനെ പൊന്നുണ്ണി, നീ മായത്തിൽ പിറന്നുള്ള മകനല്ലേ, നിനക്കു ഞാനൊരു മായ പോത്തിനെ തൂച്ചി തന്നിരിക്കാമെന്നും പറഞ്ഞ് കാളിമാൻ എന്ന കരിങ്കല്ലെടുത്തു ഇടം കയ്യിൽ വച്ചു, വലം കൈ കൊണ്ട് പുതപ്പിച്ചു, വച്ചത് ഭൂമി അടച്ചത് ആകാശം എന്നോ നിനന്തു. നാലല്ലോ ഒരു മണിമന്ത്രം ജപിച്ചു, ദിപ്രാണ പ്രതിഷ്ഠ മന്ത്രം ചൊല്ലുന്നല്ലോ പ്രാണനെ വരുത്തുന്നല്ലോ, ജീവപ്രതിഷ്ഠ മന്ത്രം ചൊല്ലി ജീവനെ വരുത്തുന്നല്ലോ, പ്രാണനും പ്രാണാത്മാവും ജീവനും ജീവാത്മാവും ഒന്നുപോലൊരു പോലെ കഴിച്ചു. നാദാമണി കൊടിമെല്ലാറ്റിൽ കൊണ്ട് ഞെട്ടാനിരിക്കുന്നത് ഒരു നേരത്ത് ഒന്നല്ലോ ചെമ്പം കണ്ടൻ മുണ്ടൻ ആര്യ ചെറുപോതായി ഉഴിരിഞ്ഞു കാണുന്ന കാലം. വിഷമായ പോത്തിന്റെ അരികിലേക്ക് ചെല്ലുന്ന ഒരു നേരത്ത് പോത്തായിരിക്കുന്നല്ലോ സ്വാമിയെ വെട്ടുവാനും കുത്തുവാനും ചെല്ലുന്ന ഒരു നേരത്ത് അന്നേരത്ത് പൊന്നുണ്ണി വിഷമായ പറഞ്ഞു, അല്ലയോ എന്റെ ചെമ്പം കണ്ട മുണ്ടൻ ആര്യ ചെറുപോത്തെ, നീ എന്നെ വെട്ടുവാനും കുത്തുവാനും വരണ്ട, കൈലാസച്ചൻ പരമശിവനാകുന്നല്ലോ, നിന്നെ എനിക്ക് വാഹനമായി തോറ്റിയതല്ലേ എന്ന വണ്ണം കേട്ടോ ഒരു നേരത്ത് ആര്യ ചെറുപോത്തായിരിക്കുന്നല്ലോ വിഷ്ണുവായ സ്വാമിയുടെ കാൽക്കൾ വന്നു തരമ്പ് വന്നു കിടക്കുന്നു ഒരു നേരത്ത് പോത്തിന്റെ അരികിലേക്ക് ചെല്ലുന്നല്ലോ, പോത്തിന്റെ പുറത്തേക്ക് ചാടിത്തരുന്നല്ലോ, പോത്തിന്റെ പുറത്തെങ്കോണ്ട് അപ്പുറം വെട്ടുന്നല്ലോ, അമ്മ വലം കയ്യാതെ ആയുധങ്ങളൊക്കെ കൈവളങ്ങി, എങ്കിലോ ഞാനൊന്ന് പോകട്ടെ വരികട്ടെ പുഞ്ചപ്പാടം തേക്കും തളിക്ക് പോകട്ടെ, അന്നേരത്താകുന്നല്ലോ അച്ഛൻ പരമശിവനും പറഞ്ഞു, പൊന്നുണ്ണി വിഷുമായി നീയായിരിക്കുന്നല്ലോ, നീലിമല കൂടി പോകണം മൃങ്ങാശ്രവതം കഴിക്കണം ആ ആയുധം കേട്ടു, പൊന്നുണ്ണി വിഷുമായ സ്വാമിയാകുന്നല്ലോ വേഗം തന്നെ അച്ഛനോട് അമ്മയോട് അണിപട യാത്രകളൊക്കെ കൈവഴങ്ങി, പൊന്നുണ്ണി വിഷുമായ പുഞ്ചപ്പാടം തേക്കും തളിക്കായി വഴിയാകിലെ വഴി പോകുന്ന പോ
ഇവിടെ കൽപ്പിച്ചല്ലോ
Thank you.
Thank you.